ഹലോ ഫ്രണ്ട്സ്, ലിംറാസ് കിച്ചൺ വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി ബ്രെഡ് റെസിപ്പിയുമായിട്ടാണ്. വീഡിയോ കാണുന്നതിന് മുൻപായി ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടെ തന്നെ ആ ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്യണം. വേഗം തന്നെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ആദ്യം സ്ലൈസ് ബ്രെഡ് നമുക്ക് ചെറുതായി കട്ട് ചെയ്തെടുക്കാം. ഒരു സവാള ചെറുതായി കട്ട് ചെയ്യാം. ഒരു ടൊമാറ്റോ, അതും നമുക്ക് ചെറുതായി കട്ട് ചെയ്തെടുക്കാം. ഇത് നമുക്കൊരു മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുക്കാം. ഒരു കഷ്ണം ഇഞ്ചി കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഒരു 5-6 അല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു 5 കാഷ്നട്ട് ചേർത്തിട്ടുണ്ട്. ഒരു ഗ്രീൻ ചില്ലി, ഇതിലേക്ക് 1 സ്പൂൺ റെഡ് ചില്ലി പൗഡർ ചേർക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ വറ്റൽമുളക് ഉണ്ടെങ്കിൽ അതൊന്ന് ചേർത്ത് കൊടുത്താൽ മതി. എൻ്റെ കയ്യിൽ അതില്ലാത്തത് കൊണ്ടാണ് ഞാൻ മുളക് പൊടി ചേർത്ത് കൊടുത്തത്. ഇനി നമുക്കിതൊന്ന് ഫൈനായിട്ട് അരച്ചെടുത്തിട്ട് വരാം. ഇത് നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേഗം തന്നെ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ആദ്യം ഒരു പാൻ അടുപ്പിൽ വെക്കാം. അത് ചൂടായി വരുമ്പോൾ അതിലേക്ക് 1 സ്പൂൺ ബട്ടർ ചേർത്ത് കൊടുക്കാം. ബട്ടർ മെൽറ്റായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ച സവാള ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് നേരത്തെ അരച്ച് മാറ്റി വെച്ച ആ പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. അല്പം ഗരം മസാല പൊടി. ഇതിൻ്റെ എരിവൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് അല്പം പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് ഇതിന് ഉണ്ടാവുക. നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ ചേർത്ത് കൊടുക്കണ്ട. മല്ലിയില കൂടി ചേർത്ത് കൊടുത്ത് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. നമുക്ക് ബ്രെഡ് ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കാം. കുറച്ച് ബട്ടർ ചേർത്ത് കൊടുത്തിട്ട് ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതിനെ മാറ്റാം.
തൈര് ഒഴിച്ച് കൊടുക്കാം. അതിൻ്റെ മുകളിൽ കട്ട് ചെയ്ത ഓണിയൻ ചേർത്ത് കൊടുക്കാം. ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനൊന്ന് കഴിച്ചു നോക്കട്ടെ. നല്ല സ്പൈസിയും ആ തൈരിൻ്റെ ഫ്ലേവറും എല്ലാം കൂടി നല്ല കിടുവായി വന്നിട്ടുണ്ട്. നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. ഇതുപോലെയുള്ള റെസിപ്പികളുമായി വീണ്ടും വരുന്നതുവരേക്കും ബൈ ബൈ.